ഇപ്പോൾ സി പി എം സമ്മേളനം നടത്തിയത് കാരണം എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് കോവിഡ് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷം പറഞ്ഞത് കേൾക്കാതെ സമ്മേളനങ്ങൾ നടത്തിയ പിണറായി വിജയൻ്റെ പാർട്ടി അതിന് മാപ്പ് പറയണം, പിണറായി വിജയൻ രാജിവെക്കണം. എന്തൊരു ഗതികെട്ട അവസ്ഥയിൽ കൂടിയാണ് കേരളത്തിലെ യു ഡി എഫ് കടന്നു പോകുന്നത് എന്നാലോചിച്ച് നോക്കൂ. എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ കൂടി അറിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് നേരത്തെ കോവിഡ് വന്നതാണ്, അന്ന് ആൻറ്റിബോഡി ചികിത്സയടക്കം എടുത്തതാണ്, രണ്ട് ഡോസ് വാക്സിൻ എടുത്തതാണ്. പക്ഷേ എന്നിട്ടും കോവിഡ് വന്നിരിക്കുന്നു. എന്താണ് ഈ കോവിഡിൻ്റെ വിക്രിയകളെന്ന് മനസ്സിലാകുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്ന ഒരവസ്ഥ, ആർക്കും ഒന്നും വ്യക്തമല്ലാത്ത ഒരവസ്ഥ. ഇതുതന്നെയാണ് നമ്മുടെ നാടിൻ്റെ സാഹചര്യം. അതിന് സി പി എം സമ്മേളനം നടക്കുന്നതോ വേറെ എന്തെങ്കിലും കാരണങ്ങളോ പറഞ്ഞ് സർക്കാരിനെ മോശമാക്കാൻ ശ്രമിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മളൊക്കെ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. 14-ാം തീയതിയും 15-ാം തീയതിയും എൻ കെ പ്രേമചന്ദ്രൻ മാസ്ക് പോലും വയ്ക്കാതെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെയുണ്ട്. 14-ാം തീയതി RYF കൊല്ലത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച്, നൂറുകണക്കിന് ആളുകൾ മാസ്ക് പോലും വയ്ക്കാതെ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച്, അതിൽ പങ്കെടുത്തവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ അവിടെ മാസ്ക് പോലും വയ്ക്കാതെ എൻ കെ പ്രേമചന്ദ്രൻ. 15-ാം തീയതി മറ്റൊരു പ്രതിഷേധ പൊതുപരിപാടിയിൽ മാസ്ക് പോലും വയ്ക്കാതെ എൻ കെ പ്രേമചന്ദ്രൻ ഉമ്മൻചാണ്ടിയോടൊപ്പം. ഉമ്മൻചാണ്ടിയും മാസ്ക് വച്ചിട്ടില്ല. ഇടയ്ക്ക് അദ്ദേഹം ഒരു കൗതുകത്തിന് വേണ്ടി ഒന്ന് മാസ്ക് വയ്ക്കും എന്നുള്ളതാണ്, അല്ലാത്ത സമയത്തെല്ലാം അദ്ദേഹം താടിയിലാണ് മാസ്ക് ധരിക്കുന്നത്. അപ്പോൾ 14-ാം തീയതിയും 15-ാം തീയതിയും അടക്കം പൊതുപരിപാടിയിൽ പങ്കെടുത്തതും മാസ്കില്ലാതെ ആ പൊതുപരിപാടിയിൽ സന്നിഹിതനായിരിക്കുന്നതും ആളുകളുമായി ഇടപഴകുന്നതുമൊക്കെ ചിത്രങ്ങളായി പങ്കുവച്ചിട്ടുള്ള അതേ പേജിൽ തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത്, എനിക്ക് രണ്ടാമതും കോവിഡ് വന്നിരിക്കുന്നു, ഞാൻ രണ്ട് ഡോസ് വാക്സിൻ എടുത്ത ശേഷവും ആൻറ്റിബോഡി ഇഞ്ചക്ഷൻ എടുത്ത ശേഷവും എനിക്ക് കോവിഡ് വന്നിരിക്കുന്നു, ഈ കോവിഡ് എന്താണ് കാട്ടുന്നത് എന്ന് വ്യക്തമാകുന്നില്ല എന്ന്. ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോവിഡ് വല്ലാത്ത വിക്രിയ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എം സമ്മേളനം കാരണമാണ് കേരളത്തിൽ കോവിഡ് ബാധിച്ചത് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്കുള്ള കരണത്തടി കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരാൾക്ക് അസുഖം വരുന്നത് സന്തോഷിക്കാനുള്ള വകയേ അല്ല. പക്ഷേ ഒരു വശത്ത് മാത്രം ആരോപണം ഉന്നയിക്കുമ്പോൾ, അത്രയും വൃത്തികെട്ട മനസ്സുമായി രാഷ്ട്രീയ ലാഭം കൊയ്യാനിറങ്ങുമ്പോൾ, അതിന് വി ടി ബലറാമിനെയൊക്കെ പോലെയുള്ള ആളുകൾ എത്ര നികൃഷ്ടമായിട്ടാണ് ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്, ആ ഒരു ശ്രമം നടക്കുമ്പോൾ ഈ വാർത്ത നമ്മൾ അതിനോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. പ്രേമചന്ദ്രൻ എം പിയുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഒരാഴ്ച മുമ്പ് അദ്ദേഹം പങ്കെടുത്ത പരിപാടികൾ, ആ പരിപാടികൾ എത്ര മനുഷ്യരുമായി, മാസ്കില്ലാത്ത മനുഷ്യരുമായുള്ള ഇടപഴകലാണ്, ഏതൊക്കെയോ വ്യത്യസ്ത ധാരകളിൽ നിന്ന് വരുന്ന ആളുകൾ, പലതരത്തിൽ ഇടപെടുന്ന മനുഷ്യർ, അവരിൽ നിന്നൊക്കെ ഒരാളിൽ നിന്ന് വന്നതാകാം. സ്വാഭാവികമായി ഇദ്ദേഹം ഈ രണ്ട് ഡോസ് വാക്സിനും ഈ ആൻറ്റിബോഡിയും ഒക്കെ എടുത്തത് കൊണ്ട് അത് പടർന്നു പിടിക്കാൻ ചിലപ്പോൾ സമയമെടുത്തതാകാം, അങ്ങനെയും നമുക്ക് ചിന്തിക്കാമല്ലോ. അപ്പോൾ നമ്മൾ കാണിക്കേണ്ട കരുതൽ നമ്മൾ കാണിക്കുന്നില്ല, എന്നിട്ട് ഇപ്പുറത്ത് മാറി നിന്ന് സർക്കാരിനെ അങ്ങോട്ട് കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമായി